Hello students, we can move to another question that f of x equal to 2x square plus 3x plus 1 divided by 2x minus 1 for x between 2 and 3. 2 less than or equal to x less than or equal to 3. That is x alone. Fx alone will be okay. Find a constant m such that modulus of f of x, fx alla modulus of f of x ana less than or equal to m for all x satisfying 2 less than or equal to x less than or equal to 3. We have x define chain 2 and 3 kya dekhala x le edukkunnullu. Appo ee condition ilum 2 and 3 kya dekhala x le pariganikkan namukku pattathullu. Appo namukku vendathu mod fx nekkal valiya oru number aanu. Ee 2 num 3 kya dekhala x le eduthal mod fx m nekkal cherudayirikkum. Anganathe m aanu namukku kandupidikkundu. That is in order to maximize modulus of f of x under the condition 2 less than or equal to x less than or equal to 3 fx calculate cheyan upayogikkunna x 2 num 3 kku idake edukkumbo mod fx na kittuna ethom valiya or value aanu namukku vendathu angane oranam kittiyale ethra enna venalum namukku idu polathe m gal find a constant m appo mod fx 10 nekkal thaayana ennu kandupidikkan pattiyale mod fx 20 nekkalum thaayana urappana appo angate least number aayirikkum nammal kandupidikkan povunnathu 10 nekkal thaayana ippo 9.9 nekkal thaayana ennu namukku parayan pattilla angate oru number aanu least upper bound angane oru number aanu namukku ketundavu nammala concept okke detail aayittu innidu kaanu angate oru number aanu nammal ippo kandupidikkan povunnathu we have to maximize the modulus of the expression and the expression has a numerator and a denominator adond namak endeyanam numerator ne maximize cheyanam denominator valudagum thorum ee number cherudai kondirikkiyanu namu denominator cherudagiyum appozhana number valudagum numerator valudagi denominator valudayale adu cherudai povu appo mod fx enna nu adhi namak ezhuthi vekka adu ratio ayadond modulus of 2x square plus 3x plus 1 divided by modulus of 2x minus 1 on mod fx in the area. To maximize this value, we have to make the numerator maximum under the condition 2 less than or equal to x less than or equal to 3 and the denominator minimum. Denominator cherudagiyum, numerator veludagiyum cheythale നമുക്ക് ഇത് ഈ നമ്പർ m കണ്ടുപിടിക്കാൻ സാധിക്കത്തുള്ളൂ ടു ഫൈൻഡ് m ടു ഫൈൻഡ് m എന്താ നമ്മൾ ചെയ്യ വി മാക്സിമൈസ് ന്യൂമറേറ്റർ എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി ഒന്നും പോകത്തില്ല 2 നും 3 ക്കും ഇടയ്ക്കത്തേ ഉള്ളൂ മാക്സിമൈസ് ന്യൂമറേറ്റർ nr എന്ന് ഞാൻ എഴുതാണ് ആൻഡ് മിനിമൈസ് minimize denominator dr ennu ezhudana under the condition that or such that enganeya fx mod fx okke calculate cheyumbo edukkunna x 2 less than or equal to x less than or equal to 3 ee condition il nammal numerator ne maximize cheyye minimize denominator ne മിനിമൈസ് ചെയ്യുകയും ചെയ്യും അപ്പൊ നമുക്ക് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും വേറെ വേറെ എടുത്തു നോക്കാം ന്യൂമറേറ്റർ 2x സ്ക്വയർ പ്ലസ് 3x പ്ലസ് 1 എന്ന് നമുക്കറിയാം മോഡുലസ് ഓഫ് എ പ്ലസ് ബി ലെസ് ദാൻ ഓർ ഈക്വൽ ടു മോഡുലസ് ഓഫ് എ പ്ലസ് മോഡുലസ് ഓഫ് ബി ഇതിനെ നമുക്ക് മോഡുലസ് ഓഫ് 2x സ്ക്വയർ പ്ലസ് 3x ഒരുമിച്ച് പരിഗണിക്കുകയാണെങ്കിൽ 2x സ്ക്വയർ പ്ലസ് 3xന്റെ മോഡുലസ് പ്ലസ് 1 പിന്നെയും ട്രയാങ്കുലർ ഇനിക്വാളിറ്റി അപ്ലൈ അല്ലേ എക്സ്റ്റൻഷൻ ട്രയാങ്കുലർ ഇനിക്വാളിറ്റി മോഡുലസ് ഓഫ് 2x സ്ക്വയർ plus modulus of 3x modulus of sum equal to sum of the moduli plus modulus of 1 enda upayogiche triangular inequality upayogichana nammal ingane ezhuda adile modulus of 2x square nu parayna 2 positive aanu appo namukku ingane ezhuda less than or equal to 2 into mod x square adu മോഡ് എക്സിന്റെ സ്ക്വയർ തന്നെയാണ് പ്ലസ് 3 ടൈംസ് മോഡ് എക്സ് പ്ലസ് മോഡുലസ് ഓഫ് 1 ഇസ് 1 ഇറ്റ്സെൽഫ്
but the number is between 2 and 3. Appo 2 num 3 ku idake points eduthal idu endinekkal cheruthayirikkum. Ivide kodukkavunna maximum value 3 koduthal idine ethom valiya value kittum. In order to maximize the numerator, we can take the maximum value 3 in this condition. 2 oringi 3 variable x kal edukkullu. Appo idellam positive terms aanu kaana. Appo 3 koduthal idile ethom valiya value kittum. 2 into 3 square plus 3 into 2 plus 1, which is equal to idine nere ezhuthe. This modulus of 2x square plus 3x plus 1 is less than or equal to. Here is 3 square 9 into 2, 18, 3 into 2, 6 plus 1. 3 square 9, 9 into 2, 18. Where is 3 into 3? 3 into 3, 3 into 3, 9. 27, 28. अब न्यूमरेटर इवड़े मैक्सिमम वैल्यू आया 3 कोडताल 28 लूं लेस दैन और इक्वल टू 28 28 लूं ताड़े उल्ला वैल्यूस 28 अदिल कैंजला वैल्यूस अंगने आना न्यूमरेटर ना न्यूमरेटर किट्टावन मैक्सिमम वैल्यू 28 3 ले मैक्सिमम कोडकावन अब न्यूमरेटर किट्टावन मैक्सिमम वैल्यू 28 एंड वी हैव टू मिनिमाइज द डिनोमिनेटर देयरफॉर यू टेक द डिनोमिनेटर 2x minus 1 modulus of a minus b minimize greater than or equal to modulus of a minus b greater than or equal to modulus of a minus modulus of b modulus modulus of a minus b greater than or equal to corollary part a modulus of a minus b greater than or equal to modulus of a ഇങ്ങനെയാണ് ശരിക്ക് എഴുതുന്നത് modulus of a minus modulus of 1 minus modulus of 1 that is this is greater than or equal to 2x ന്റെ മോഡുലസ് x 2 നും 3 ക്കും ഇടയ്ക്കാണ് അതുകൊണ്ട് 2x ന്റെ മോഡുലസ് 2 into 3 kadikkana vicharikkunda 2 into mod x nalla 2 into mod x minus 1 ennu namukku ezhuthan sadhikkum minus 1 idu dhairyamayittu ezhuthu x 2 num 3 ku idakkana ivide oru 1 e ullu x 2 num 3 ku idakkanengile ee porthe modulus nu pradhaanam illa adu positive number aayirikkum x between 2 and 3 x edutha polum 1 e korakkunnullu 2 നും 3 ക്കും ഇടയ്ക്ക് 1 കുറച്ചാൽ അതൊരു പോസിറ്റീവ് നമ്പർ ആയിരിക്കും അതുകൊണ്ട് പുറത്തെ മോഡുലസിന് പ്രസക്തി ഇല്ലാതായി 2 ഇൻറ്റു മോഡ് എക്സ് മൈനസ് 1 ഇനി ഇതിൻ്റെ മിനിമം നമുക്ക് വേണ്ടേ അപ്പോൾ മിനിമം ആണ് അതുകൊണ്ട് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ഇതിന് ഏറ്റവും ചെറിയ വാല്യൂ ഇട്ട് കൊടുക്കുക ഇതിന് ഏറ്റവും ചെറിയ വാല്യൂ ഏതായി അറ്റത്ത് 2 ലാണ് 3 ഇട്ട് കൊടുത്ത ഈ ഡിനോമിനേറ്റർ വലുതായിരിക്കും നമ്മുടെ എക്സ്പ്രഷൻ എഫ് എക്സ് മോഡ് എഫ് എക്സ് ചെറുതായി പോകും അപ്പൊ നമുക്ക് ഏറ്റവും ഇവിടെ കിട്ടാവുന്ന ഏറ്റവും ചെറുതാണ് നോക്കുന്നത് അത് 2 ലാണ് കിട്ടുക 2 ഇൻറ്റു മോഡുലസിന് പ്രാധാന്യം ഇല്ല ശരിക്കും ഇവിടെ നമ്പർ 2 നും 3 ക്കും ഇടയ്ക്ക് ആയതുകൊണ്ട് 2 ഇൻറ്റു 2 മൈനസ് 1 ഈക്വൽ ടു 3 ഇതിന് കിട്ടാവുന്ന ഏറ്റവും ചെറിയ വാല്യൂ 3 ആണ് ന്യൂമറേറ്ററിന് കിട്ടാവുന്ന ഏറ്റവും വലിയ വാല്യൂ 28 ആണ് ദെർഫോർ മോഡുലസ് ഓഫ് എഫ് ഓഫ് എക്സ് വി ഹാവ് മാക്സിമൈസ്ഡ് ദ ന്യൂമറേറ്റർ ടു 28 ബൈ ടേക്കിംഗ് ദ ഹയസ്റ്റ് വാല്യൂ ഇൻ ദ റേഞ്ച് ആൻഡ് വി ആർ മിനിമൈസിംഗ് ദ ഡിനോമിനേറ്റർ ബൈ ടേക്കിംഗ് ദ മിനിമം വാല്യൂ 2 ഇൻ ദ റേഞ്ച് ഈ റേഞ്ചിൽ ഏറ്റവും ചെറിയ വാല്യൂ കൊടുത്ത് നമ്മൾ ഡിനോമിനേറ്ററിനെ മിനിമൈസ് ചെയ്തു ന്യൂമറേറ്ററിനെ മാക്സിമൈസ് ചെയ്തു ദെർഫോർ മോഡ് എഫ് എക്സ് വിൽ ബി ലെസ് ദാൻ ഓർ ഈക്വൽ ടു ന്യൂമറേറ്ററിന് കിട്ടിയ മാക്സിമം ഈ റേഞ്ചിൽ 28 ഈ റേഞ്ചിൽ അത് വെച്ച് വേണം ആലോചിക്കാൻ കേട്ടോ സാറ്റിസ്ഫൈങ് ടു ലെസ് ദാൻ ഓർ ഈക്വൽ ടു എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു പറയുന്ന ക്വസ്റ്റ്യനിലുണ്ട് ഡിനോമിനേറ്ററിന് കിട്ടാവുന്ന ഏറ്റവും ചെറുത് ഇട്ടു വലുതിട്ട് അതിനനുസരിച്ച് നമ്മുടെ മോഡ് എഫ് എക്സിന്റെ വാല്യൂ ചെറുതായിക്കൊണ്ടിരിക്കും നമുക്ക് പറ്റാവുന്നതിൽ ഏറ്റവും വലുതാണ് കണ്ടുപിടിക്കേണ്ടത് അതുകൊണ്ട് ന്യൂമറേറ്റർ മാക്സിമം ഡിനോമിനേറ്റർ ഈ റേഞ്ചിൽ മിനിമം 28 ഡിവൈഡഡ് ബൈ 3 മോഡ് എഫ് എക്സിന് കിട്ടാവുന്ന
ടൂവിനും ത്രീക്കും ഇടയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ വാല്യൂ. അപ്പൊ ഇതിനെ നമുക്ക് എം എന്ന് വിളിക്കാം. മോഡ് എഫ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 28/3. ഫൈൻഡ് എം സച്ച് ദാൻ, ഫൈൻഡ് എ കോൺസ്റ്റന്റ് എം സച്ച് ദാൻ. ഇനി 28/3 അല്ല, ഇത് 28/3 യെക്കാളും ചെറുതാണെങ്കിൽ 28/3 യെക്കാളും വലിയ ഏത് നമ്പർ എടുത്താലും മോഡ് എഫ് എക്സ് അതിനേക്കാളും ചെറിയ 28/3 എന്ന് വരും 9 പോയിന്റ് എന്ന് വരും. അപ്പോ 9 പോയിന്റ് മോഡ് എഫ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 9 പോയിന്റ് സംതിങ്. ദാറ്റ് മീൻസ് മോഡ് എഫ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 10, മോഡ് എഫ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 11, മോഡ് എഫ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 12.3 എക്സെട്ര. അപ്പൊ ഇതിനേക്കാൾ വലിയ ഏത് റിയൽ നമ്പർ വേണമെങ്കിലും നമുക്ക് എം എടുക്കാം. എം ഈക്വൽ ടു 28/3 ഓർ എനി റിയൽ നമ്പർ, എനി റിയൽ നമ്പർ വിച്ച് ഇസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു, വിച്ച് ഇസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 28/3. 28/3 അതിനേക്കാൾ, അതോ അതിനേക്കാൾ വലുതായ ഏത് നമ്പറിനെ വേണമെങ്കിലും നമുക്ക് മോഡ് എഫ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു എം എന്ന് എഴുതാനുള്ള എം ആയിട്ട് ഉപയോഗിക്കാം. ഫൈൻഡ് എ കോൺസ്റ്റന്റ് എം. അപ്പൊ അങ്ങനെ സാധിക്കുന്ന ഏറ്റവും ചെറിയ നമ്പർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. 28/3 ചെറിയ ഒരെണ്ണത്തിന് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല. മോഡ് എഫ് എക്സ് 28/3 ചെറുതാവത്തില്ല. മോഡ് എഫ് എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 28/3 നമ്മൾ അങ്ങനെ കണ്ടുപിടിച്ച ഏറ്റവും ചെറിയ നമ്പറാണ്. ഈ റേഞ്ചിലെ ഏറ്റവും വലിയ വാല്യൂ ന്യൂമറേറ്ററിനും ഏറ്റവും ചെറിയ വാല്യൂ ഡിനോമിനേറ്ററിനും കണ്ടുപിടിച്ച് നമുക്ക് കിട്ടിയ, കൊടുത്തിട്ട് നമുക്ക് കിട്ടിയ ഏറ്റവും നല്ല നമ്പറാണ് 28/3 എന്നുള്ളത്. അപ്പോൾ 28/3 താഴെയുള്ള ഒരു നമ്പർ വെച്ചിട്ട് ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യത്തില്ല. 28/3 അതിനുശേഷമുള്ള ഏത് റിയൽ നമ്പേഴ്സ് എടുത്താലും ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യും. ദാറ്റ് ഇസ് എൻ എം ഈക്വൽ ടു 28/3 ഓർ എനി നമ്പർ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 28/3. അതാണ് ഈ ക്വസ്റ്റ്യന്റെ ആൻസർ. ഇതുപോലെ പ്രോബ്ലംസ് ധാരാളം ടെക്സ്റ്റിലുണ്ട്, വളരെ എളുപ്പമാണ് സോൾവ് ചെയ്യാൻ. മോഡുലസ് ഡെഫിനിഷൻ അപ്ലൈ ചെയ്ത് പെട്ടെന്ന് ചെയ്യാവുന്ന മറ്റു ചില റിസൾട്ട്സ് കൂടി എക്സസൈസിലുണ്ട്. അപ്പൊ നിങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രദ്ധിക്കുക, എല്ലാം കൂടി സോൾവ് ചെയ്യാൻ സമയം നമുക്ക് പരിമിതമാണ് എന്ന് വിചാരിക്കുന്നു നിലവില്. അപ്പൊ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ പോർഷൻസ് തീർന്നു കഴിയുമ്പോൾ പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്യാം, പ്രോബ്ലംസ് എഴുതി തരാൻ ഞാൻ ശ്രമിക്കാം. നിങ്ങൾ ഇപ്പോൾ എഴുതാവുന്നൊക്കെ ഈ കൂടെ തന്നെ നോട്ട്സിന്റെ കൂടെ എഴുതി തന്നെ പോവുക. പ്രോബ്ലംസ് ഞാൻ തരുന്ന ഇതൊക്കെ എന്തായാലും നോട്ട്സിന്റെ കൂടെ തന്നെ എഴുതാം. ഇത് ടെക്സ്റ്റിലുള്ള വർക്ക്ഡ് ഔട്ട് പ്രോബ്ലം ആണ്, അല്ലാത്ത എക്സസൈസ് പ്രോബ്ലംസ് മറ്റൊരു ബുക്കിലോ ബുക്കിന്റെ മറുവശത്തോ ഒക്കെ ആയിട്ട് എഴുതി കംപ്ലീറ്റ് ചെയ്യാനും കൂടി നമുക്ക് ശ്രമിക്കാം. പറ്റുന്നത്രയും നമുക്ക് ചെയ്യാം. പ്രോബ്ലംസ് ബുദ്ധിമുട്ടൊന്നും അല്ല, പ്രോബ്ലംസ് ചെയ്യാൻ എളുപ്പമുള്ളതൊക്കെയാണ്. നമുക്ക് ട്രൈ ചെയ്യുക എന്നുള്ളതൊന്നും, ഡെഫിനിഷൻസ് ഒക്കെ അറിയാമെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് പെട്ടെന്ന് ചെയ്യാവുന്ന പ്രോബ്ലംസ് ഒക്കെ ഉള്ളൂ. അസൈൻമെന്റ് ആയിട്ട് ഇന്ന് രണ്ട് പ്രോബ്ലംസ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പ്രോബ്ലം സെക്കൻഡ് അവറിലെ അസൈൻമെന്റിന് വേണ്ടിയും ഒരു പ്രോബ്ലം ലാസ്റ്റ് അവറിലെ അസൈൻമെന്റിന് വേണ്ടിയാണ്. കമന്റ് ഇടാൻ പറയുമ്പോൾ രണ്ടു മൂന്ന് വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ വീഡിയോയ്ക്കും കമന്റ് ഇടുന്നില്ല. കുറച്ചുപേർ ആദ്യത്തെ വീഡിയോയ്ക്ക്, കുറച്ചുപേർ രണ്ടാമത്തത്, മൂന്നെണ്ണം ഉണ്ടെങ്കിൽ കുറച്ചുപേർ മൂന്നാമത്തെ വീഡിയോയ്ക്ക് അങ്ങനെയൊക്കെ കമന്റ് ഇടുന്നു. വീഡിയോ കാണുന്നു എനിക്കൊരു എന്നെനിക്കൊരു ഉറപ്പിന് കമന്റ് വളരെ നല്ലതാണ്. പക്ഷെ അതിൽ നിന്ന് അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ ഞാൻ വളരെയധികം വിഷമിക്കുന്നു. ടേബിളൊക്കെ ഉണ്ടാക്കി മൂന്ന് ക്ലാസ്സുകളുടെയും അറ്റൻഡൻസ്, അല്ല മൂന്ന് വീഡിയോയുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്തിട്ടൊക്കെ എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് ഞാനൊരു ചെറിയ പ്രോബ്ലം എങ്കിലും എല്ലാ ക്ലാസ്സിനോടും അനുബന്ധിച്ച്, അപ്പൊ രണ്ട് നിങ്ങൾ ക്ലാസ് കമന്റ് ഇടുന്നതെങ്കിലും ഓർക്കുക, രണ്ട് അവർ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് രണ്ട് വീഡിയോസ് ഉണ്ടാവും, രണ്ട് സെറ്റ് വീഡിയോസ്. ചിലപ്പോൾ ഒരവറിൽ രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാത്തിനും കമന്റ് ഇട്ടില്ലെങ്കിൽ നിങ്ങളുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുമ്പോൾ, ഒരവറിലെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുമ്പോൾ ആ അവറിൽ ഇട്ട പോർഷന്റെ കമന്റ്സ് ആണ് നോക്കുക കമന്റ് ഇടുമ്പോൾ. കമന്റിൽ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് ഞാൻ പരമാവധി പ്രോബ്ലംസ് തന്നെ നിങ്ങൾക്ക് ഓരോ അവറിനേതായിട്ട് തരാൻ ശ്രമിക്കാം. കമന്റ് ഇടുകയാണെങ്കിലും എല്ലാത്തിനും കമന്റ് ഇടാൻ ഓർക്കുക. വീഡിയോ നിങ്ങൾ എല്ലാത്തിനും കമന്റ് ഇടുന്നത് എനിക്കിഷ്ടമാണ്, നിങ്ങൾ എല്ലാവരും കണ്ടു എന്നറിയാൻ. പഴയ നോട്ട്സ് ഒത്തിരി പേര് കംപ്ലീറ്റ് ചെയ്യാനുള്ളതായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ആ നോട്ട്സ്, പഴയ നോട്ട്സിന്റെ പാർട്ടിലെ കമന്റ് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. 36 പേരും ഒരു നോട്ടിലും കംപ്ലീറ്റ് ചെയ്ത് തീർന്ന്, ഒരു ആകെ ഒരു സെറ്റ് നോട്ടിലെങ്ങാണ്ട് കംപ്ലീറ്റ് ചെയ്ത് തീർന്നിട്ടുള്ളൂ. അപ്പൊ നോട്ട്സും പ്രോബ്ലംസും എല്ലാം അത്യാവശ്യമായിട്ട് മൂന്ന് നാല് പേര് നോട്ട്സ് എഴുതുന്നില്ല എന്ന് വിചാരിക്കത്തക്ക വിധമാണ് കമന്റിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്. അതുകൊണ്ട്
പഴയ നോട്ട്സും കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ രണ്ടു ദിവസം ഫ്രീ ഉണ്ടായിരുന്നു, അന്നേരം ചെയ്യേണ്ടതായിരുന്നു.